മൈദ 2 രൂപ. മൈദ 2 രൂപ. പട്ടാണി 1.5. പട്ടാണി 1.5. ഓയിൽ 2 കിലോ. അവിടെ പ്ലാസ്റ്റിക് കവർ ഉണ്ടോ? അവിടെ ഓയിൽ 2 കിലോ. ഒരു മിനിറ്റ്. കവറില്ല കേട്ടോ, നമ്മള് കവർ ഇവിടെ വെക്കില്ല. ഇല്ലല്ലേ, ആയിക്കോട്ടെ. അടുക്കി പോയാല് ഇത് മതിയോ? ഓ ഇത് മതി. ചെറിയൊരു ഫൈൻ ഉണ്ട് കേട്ടോ. അല്ല സാറേ, അത് പഴയ കവറല്ലേ? ഇല്ല, പഴയ കവറാണെന്ന് വെച്ചാൽ പ്ലാസ്റ്റിക് വിൽക്കാൻ പാടില്ല, നിങ്ങൾക്ക് വിൽക്കാൻ പാടില്ല. ഫൈൻ അടിക്കാൻ അതില്ല, ചെറിയൊരു ഫൈൻ ഉണ്ടാവില്ല. 2000 കച്ചവടമൊക്കെ മോശമാണ്. നമ്മളെ പറയല്ലേ, കവർ പ്ലാസ്റ്റിക് വിൽക്കാൻ പറ്റാ നിങ്ങൾക്ക് അറിയണല്ലോ. ഇത് അഡ്ജസ്റ്റ് ചെയ്യേ, ഒരു ചെറിയ ഫൈൻ എഴുതിക്കോളൂ. ഇല്ല, 2000 രൂപ ഉള്ളത്. 2000 രൂപ അടിക്കാൻ കഴിയുമോ? അത് ഇപ്പത്തെ നിയമമാണ്. അത് നിങ്ങൾ 2000 രൂപ ചെറിയ ഫൈൻ ഉള്ളു. കവർ പിഴന്ന് വിൽക്കാൻ പാടില്ല. ഇതൊക്കെ കവറല്ലേ? അപ്പൊ അത് കവർ അതായത് നമ്മൾ പെടുന്നില്ല ഇതില്. ഞാൻ ചോദിക്കട്ടെ, ഈ കവർ ഉണ്ടാക്കുന്ന കമ്പനിയാണ് നിരോധിച്ചാൽ പോലെ ആൾക്കാർ സഞ്ചായിട്ട് സാധനം വാങ്ങാൻ വന്നോളൂലേ? നിങ്ങൾ എന്തിനാ നമ്മളെ ചെയ്യാൻ വേണ്ടി ചെറുകിട ഷോപ്പ് കയറാനുള്ള അധികാരം നമുക്ക് എല്ലാ നിയമം തന്നെ. നിങ്ങൾ വെറുതെ വർത്താൻ പറയണ്ട. നിങ്ങൾ 2000 ഫൈൻ അടിച്ച് ഇങ്ങനൊക്കെ ചെയ്ത് കച്ചവടം ചെയ്താൽ മതി. ആയിക്കോട്ടെ, എന്റെ ഒരു ഇടങ്ങാറ് 2000 രൂപ പോയില്ലപ്പോ. ഇത് നോക്കിട്ടോ, ഞാൻ പുരയിലൊന്ന് പോയ ശേഷം പണിയുണ്ട്, ചോർന്നു തരാം. ഓരോരോ നിയമങ്ങൾ. പഴയ കവറിനാണ് ഇപ്പൊ 2000. ഇവിടെ ആളില്ലേ? ഇവിടെ എന്ത്? ഒന്നും കൂടെ വരി. എന്താ? ഞാൻ പഞ്ചായത്തിൽ നിന്ന് വരികയാണ്. പ്ലാസ്റ്റിക് കവറൊക്കെ ഇവിടെ വെച്ച് നിങ്ങൾ കെട്ടി വെച്ചോളി. എടുക്കാൻ നാളെ ഓല് വരും. കവറില്ലല്ലോ. കവറൊന്നും നമ്മളും കൊണ്ട് കൊണ്ടുവരില്ല. ഒരു 50 രൂപ പീസ് ഉണ്ടാവും. ഇതൊന്നും നമ്മൾ അടിക്കാൻ കഴിയില്ലേ? നമ്മള് കവറില്ലാതെ എന്തിനാ പൈസ അടിക്കല്? ഇവിടെ കവർ ഇല്ലല്ലോ, നമ്മള് കവർ കൊണ്ടുവരുന്നേ അല്ല. ഇവിടെ ഇത് പറഞ്ഞാൽ പറ്റൂല. അതെന്തായാലും നിർബന്ധമായിട്ട് നിങ്ങൾ അടയ്ക്കേണ്ട ഒരു കേസാ അത്. ഇതിപ്പോ നിങ്ങൾ അടച്ചില്ലെങ്കിൽ എന്താ, പഞ്ചായത്തിൽ നികുതി അടയ്ക്കുന്നേരോ ഇത് മൊത്തത്തിൽ ഓല് ഇതിനകത്തുനിന്ന് എടുക്കും. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോ നിങ്ങൾ അവിടെ കണ്ടില്ല. ഞാൻ ഓരോരോ നിയമങ്ങളാത്തൊരു കഥ. എവിടെ പോയാലും ഏത് പുറേ പോയാലും ഇത് തന്നെയാണ് അവസ്ഥ. കവറില്ലാത്തതിന് പുരേന്ന് 50, കവറുള്ളതിന് പീടിയേന്ന് 2000. എന്തൊക്കെ നിയമങ്ങളാണ് ഇപ്പൊ. നാട്ടിൽ ഏത് ഉത്സവം വന്നാലും അടി മുഴുവൻ ചണ്ടക്കന്നെ.